ഉണ്ടാക്കാം. ചിക്കൻ മസാല ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് നിറപറയുടെ ചിക്കൻ മസാല പൊടിയാണ്. അതും കൂടി ഇട്ട് പുരട്ടി വയ്ക്കണം. കഴുകി വെച്ച ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, പിന്നെ എടുത്തിട്ടുള്ളത് ഒരു പകുതി ചെറുനാരങ്ങയുടെ പകുതി എടുത്തിട്ട് പിഴിഞ്ഞ് എല്ലാം കൂടി ചിക്കനും എല്ലാം ഈ പൊടികളൊക്കെ കൂടി പുരട്ടി വയ്ക്കണം. നന്നായി തിരിഞ്ഞ് വയ്ക്കണം. എല്ലാ മസാലയും ചെറുനാരങ്ങയും എല്ലാം കൂടി പിടിച്ച് ഒരു അരമണിക്കൂർ maximum 15 മിനിറ്റെങ്കിലും നമ്മൾ തിരിഞ്ഞ് ഫ്രീസറിൻ്റെ ഉള്ളിൽ കയറ്റി വയ്ക്കണം. എന്നാൽ അതെല്ലാം കൂടിയിട്ട് ഇറങ്ങുള്ളൂ, പിടിക്കുള്ളൂ. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്. നമ്മൾ ഒരു കുരുമുളക് പൊടി, ഒരു 2 സ്പൂൺ കുരുമുളക് പൊടി കൂടി ഇതിൽ ചേർത്തി പരത്തി വയ്ക്കണം. ഒന്ന് കൈമാറ്റി ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, പിരിയമുളക്, സവാള ഇതെല്ലാം കൂടി വഴറ്റി അരയ്ക്കാനുള്ളതാണ്. ഒരു തമിഴ് സ്റ്റൈലിലുള്ള ഒരു അരച്ച കറിയാണത്. ചട്ടി വെച്ച് ചൂടായതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. എന്നിട്ട് അത് വെച്ചിട്ടാണ് നമ്മൾ വഴറ്റിയെടുക്കേണ്ടത്. ചട്ടി വെച്ച് വറമുളക് വഴറ്റി ഒരു കളറ് മാറി വരുമ്പോൾ സവോള ഇട്ടിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. നമുക്കിതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കണം. സവാള വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കല്ലുപ്പും കൂടി ചേർക്കാം. എല്ലാം കൂടി വഴറ്റി വന്നിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് വെക്കണം. നമ്മൾ ബാക്കിയുള്ള സവോളയും തക്കാളിയും വഴറ്റിയെടുക്കുമ്പോൾ ഈ വെള്ളം അതിലൊഴിച്ച് കലക്കിയെടുക്കണം. നേരത്തെ വഴറ്റിയ സവോള നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അരപ്പ് റെഡി ആയിട്ടുണ്ട്. അരപ്പ് നമുക്ക് വഴറ്റിയെടുക്കാം. നമ്മൾ നേരത്തെ പുരട്ടി വെച്ചത് സെറ്റായിട്ടുണ്ട്. നാല് കിഴങ്ങ് നമ്മൾ ചേർക്കണം. നമുക്ക് ചിക്കനിലേക്ക് ആ കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പ് നന്നായി തിളച്ച് വരുന്നുണ്ട്. കറിവേപ്പില ഇട്ടെടുക്കാം, മല്ലിയില, കുരുമുളക് പൊടി ഒരു 5 സ്പൂൺ ചേർത്ത് കൊടുക്കാം.
നമ്മുടെ നാടൻ പരൽ റെഡി ആയിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ചിക്കൻ കറി റെഡി.